ഹായ് ഫ്രണ്ട്സ്, കെച്ചവർക്കിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരാഴ്ചത്തോളമായി നമ്മളിപ്പോ വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്തായാലും കുറച്ചൊരു ചെറിയൊരു പണിയിലായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് മാറി നിന്ന് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നേരെ അൺബോക്സിങ് വീഡിയോയിലേക്ക് പോവാണ്. എല്ലാവരും വീട്ടിലോട്ട് പോകണമെന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ 200 സബ്സ്ക്രൈബ് നിങ്ങൾ എത്തിച്ചു തരാം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ അൺബോക്സിങ് ചെയ്യുന്നതിന് മുന്നേ ഇതിലെന്താന്ന് അറിയാൻ പറ്റുമോ? ജസ്റ്റ് ഒന്ന് എനിക്ക് ഗസ് ചെയ്യേ, എന്തെങ്കിലും പറയിച്ചെന്ത് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് പറയും. എന്തൊക്കെ ഇതിന്റെ ഉള്ളിൽ സാധനം എന്തൊക്കെയാണോ? അപ്പൊ നമ്മളിത് സാധനം നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടായിരുന്നു സാധനം? അറിയില്ല. അപ്പൊ നമുക്കിത് അൺബോക്സിങ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ സാധനം അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് കട്ടൊക്കെ ചെയ്ത് അടുത്ത് ഇത് കാണിക്കുക. എല്ലാരും എക്സൈറ്റ്മെന്റിലാണ് എന്താ സാധനം എന്നുള്ളതിന്റെ. ഇന്നെ കാണിക്കേണ്ടത് കാണിച്ചോ. ഇതാണ് ആ കിടിലൻ സാധനം. ഇതിന്റെ പാക്കിംഗ് ഒക്കെ ഭയങ്കര ബോറാട്ടോ. ഇതൊക്കെ ഇത് പാക്കിങ് പോരാൻ സാധനം നന്നായ മതി. ഇതൊക്കെ ഭയങ്കര ഒരു പൊട്ടിക്ക. ഇതിനുള്ളൂ ഇത് മാറ്റി ഇതാണ് നമ്മളെ ബബിൾ മേക്കർ സാധനം. അങ്ങനെ ഉണ്ട് അവന് എല്ലാ വീഡിയോസിലൊക്കെ കാണലുണ്ട്. ഇതേപോലത്തെ സാധനം ഇതുകൊണ്ടൊക്കെ നമ്മൾ ബബിള് ഇഷ്ടം പോലെ വരുന്ന കാണലുണ്ട്. അപ്പൊ ജസ്റ്റ് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ നമ്മളിത് മേടിച്ചെന്നുള്ളൂ. എങ്ങനെ ഉണ്ടാവും ഇതിന്റെ ഉപയോഗം. സാധനം അതെ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ കുറെ ബബിൾസ് വരുമോ ഇല്ലേ നമുക്ക് കാണാം. ഇതങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കുക. അങ്ങനെ സാധനമൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കാതെ. ഇത് അതിന്റെ ഒരു മറ്റെന്താ പറയാ, ബബിൾസ് വരുന്ന ഒരു സാധനം, ലിക്വിഡ് വെള്ളമാണ് ഇതാ. നമുക്ക് ഇതൊക്കെ കൊടുക്കാം. അടുത്തുകൊണ്ട് നമുക്ക് ഇതൊക്കെ ഒഴിച്ചെടുക്കട്ടത്. ഇതൊക്കെ മതിയെന്ന് തോന്നണം. നമുക്ക് സാധനം ഒന്ന് ബബിൾ എത്രത്തോളം വരും നമുക്ക് നോക്കി നോക്കാം. ഇതാണ് സംഭവം. ഇതിന് ബാറ്ററി ഇട്ടെടുക്കണം തോന്നണേ. ഇതിന് നമ്മൾ സാധനം ഇതാ ഇവിടെ രണ്ടിടത്തും സ്ക്രൂ ഉണ്ടാവും. ഇവിടെ രണ്ടിടത്തും സ്ക്രൂ ഉണ്ടാവും. അത് രണ്ടും ഊരിയിട്ട് നമുക്ക് ഇവിടെ ബാറ്ററി ഇട്ട് കൊടുക്കണം. സാധനം നമ്മൾ ബാറ്ററി ഇട്ട് കൊടുത്താൽ നമുക്ക് സാധനം വർക്ക് ആവുള്ളൂ. അപ്പൊ നമ്മളിതാ 3 ബാറ്ററി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതങ്ങനെ സംഭവം മൈനസും പ്ലസും. ഇതേപോലെ നമുക്കൊന്ന് മൂടി വിട്ടേക്കാം. നമ്മള് സാധനം ഇവിടെ സെറ്റായി വെച്ചിട്ടുണ്ട്. വർക്ക് ചെയ്യണ്ടട്ടാ. ഇതിന് ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമോന്ന് അറിയില്ല. നമുക്കൊന്ന് നോക്കി നോക്കാം സാധനം എത്രത്തോളം വരും എന്നുള്ളത്. ഇതേപോലെ ഇങ്ങനെ മുക്കി കൊടുക്കുക. വരുമല്ലേ? അതൊക്കെ റെഡി. 1 2 3.
മറ്റേ ബാറ്ററി ഇട്ടിട്ടൊന്നും വർക്കായില്ല. ഇപ്പൊ നമ്മളത് പുതിയ ബാറ്ററി കടയിൽ പോയി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഇട്ട് വെക്കട്ടാ. അതൊന്ന് ഇട്ട് വെക്കട്ടെ. സാധനം കുഴപ്പമില്ല. മറ്റേ ബാറ്ററി പവർ കുറവാണെന്ന് തോന്നുന്നു. നമുക്ക് സാധനം വർക്കൗണ്ട് ചെറുതായിട്ടൊന്ന് പോയി. നമുക്ക് നോക്കിയൊക്കെ വർക്കൗണ്ട് ഇല്ല എന്നുള്ളത് നോക്കാം. ഞാൻ മുക്കിയിട്ട് നമ്മൾ പ്രതീക്ഷിച്ച പോലെ വീഡിയോയില് കണ്ടപ്പോൾ അത്രയും കൂടുതലൊന്നും ഫാൻ ഓഫ് ആയിക്കാണ്. കൂടുതൽ വരുമെന്ന് അറിയില്ല, നോക്കി നോക്കാം. ഇതിന് നല്ല നമ്മള് കടയിൽ പോയി വാങ്ങാൻ കാണില്ല ഊതുന്നെ, അതന്നെ ആയിരുന്നു. ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കി നോക്കട്ടാ. സാധനം ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മള് വിചാരിച്ച് ചാത്തം സാധനം കാരണം കേടൊന്നും പോകുന്നു വിചാരിച്ച് ഇതുവരെ ഇഷ്ടം പോലെ സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിനും ആമസോണിനായിട്ടും പല വെബ്സൈറ്റിൽ നമ്മൾ സാധനം മേടിച്ചിട്ടുണ്ട്. ഇതുവരെയായിട്ട് ഒന്നിനും കംപ്ലൈന്റ് വന്നിട്ടില്ല, ഒന്ന് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിട്ട് ഒന്നും വന്നിട്ടില്ല. ഞാൻ വിചാരിച്ചത് ഫസ്റ്റ് തന്നെ നോക്കിയപ്പോ വിചാരിച്ചത് റീപ്ലേസ് ചെയ്യേണ്ടി വരും എന്ന് വിചാരിച്ച്. എന്നാലും സാധനം വേറെ ലെവലായിട്ടുണ്ട്. അതൊന്നും നോക്കി വെക്കാം. എന്റെ മോയടോ എത്ര ബബിൾസ് ആണ് നോക്കിയ. ഉസാറായിട്ടുണ്ട്. ബാഗാക്കടി എന്നാലും വീഡിയോ ക്വാളിറ്റി കിട്ടുള്ളൂ. അപ്പൊ സാധനം വേറെ ലെവലായിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി കിടക്കാത്ത സാധനമാണ്. അതിന്റെ ലിങ്കും കാര്യങ്ങളും കിട്ടുകയാണെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. എന്റെ ഇൻസ്റ്റാഗ്രാം ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. കിടിലൻ സാധനമാണ്, വാങ്ങി എല്ലാരും യൂസ് ചെയ്യാം. അതിന് റേറ്റ് അത്ര കൂടുതലൊന്നുമില്ല, ഓഫറൊക്കെ ആയതുകൊണ്ട് തന്നെ കിടിലൻ. ഒരു 100 റുപ്യന്റെ അടിയിൽ 100 റുപ്യന്റെ അടിയിലാണ് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിന് വന്നിട്ടുള്ളൂ. അപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്കും ഇതിന്റെ ലിങ്കും താഴത്ത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പോയിട്ട് സാധനം വേറെ ലെവലാക്കി സാധനം വാങ്ങിയ. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കുന്ന നെക്സ്റ്റ് വീഡിയോ നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കത്തുള്ളൂ. ഇതേപോലെ കിടക്കാച്ച് അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പോയി ബൈ.